Alright guys, unboxing and review. Mivi latest പുറത്തിറക്കിയ അവിടെ കോമ്പാക്ട് സ്പീക്കറായ റോം 2 Mivi ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. 5 watts HD സൗണ്ട്, 24 hours പ്ലേ ടൈം, ബ്ലൂടൂത്ത് 5.0. ഇത് ഓൺലൈൻ പ്രൈസ് 999 ആണ്. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ എഞ്ചിനീയർഡ് ആൻഡ് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷനും പവർഫുൾ ബാസ് ഡ്രൈവേഴ്സ്, 1 year വാറൻറ്റി, പിന്നെ മാർക്കറ്റ് പ്രൈസ് 2,999 എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് സൗണ്ട് ടെസ്റ്റും നമുക്ക് നോക്കാം, ഡിസ്റ്റോർഷൻ ഫീൽ ചെയ്യുന്നതിന് നോക്കാം. വാറൻറ്റി കാർഡ് കൊടുത്തിട്ടുണ്ട്, വെൽക്കം നോട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ യൂസർ മാനുവൽ. ഫിസിക്കലായിട്ട് ഇത് യൂസ് ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്, ബട്ട് ഓവറോൾ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഗുഡാണ്. അതോടൊപ്പം തന്നെ റബ്ബറൈസ്ഡ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം പാർട്ടിലായിട്ട് 4 റബ്ബർ പാർട്സ് കൊടുത്തിട്ടുണ്ട്. സർഫസിൽ സ്റ്റേബിളായിട്ട് വെക്കാനെ കൊണ്ടും ഫ്രണ്ട് സൈഡിൽ മിവി ബ്രാൻഡ് നെയിം കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ബോഡിയും കൂടിയാണ്. മുകൾ വശത്തായിട്ട് പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ബ്ലൂടൂത്ത് ഇൻഡിക്കേറ്റർ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, മൾട്ടി ഫംഗ്ഷണൽ ബട്ടണും കൊടുത്തിട്ടുണ്ട്. കോൾ റിസീവ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഗൂഗിൾ അസിസ്റ്റ് വർക്ക് ചെയ്യാനും, പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗൺ ബട്ടണും കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഹാങ് ചെയ്യാൻ വേണ്ടി സ്ട്രാഫും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് മൈക്രോ USB ചാർജറും കൊടുത്തിട്ടുണ്ട്. AUXനും കൊടുത്തിട്ടുണ്ട്. ഇൻബിൽട്ട് മൈക്കും കൊടുത്തിട്ടുണ്ട്. 5 watts സിംഗിൾ സ്പീക്കർ, അതോടൊപ്പം ബേസ് റേഡിയേറ്ററും വന്നിട്ടുണ്ട്. 2000 mAh ബാറ്ററിയാണ്. 24 hours പ്ലേ ടൈം കിട്ടുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ 70% വോളിയത്തിലാണ് 24 hours പ്ലേ ടൈം വരുന്നത്. IP റേറ്റിംഗ് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പറയുന്നുണ്ട്, പക്ഷേ കമ്പനിയുടെ ഒഫീഷ്യൽ സൈറ്റിലായിട്ട് ഡസ്റ്റ് പ്രൂഫും വാട്ടർ പ്രൂഫുമാണ് പറഞ്ഞിരിക്കുന്നത്. കണക്ടിവിറ്റി വന്നിരിക്കുന്നത് ബ്ലൂടൂത്ത് 5.0 ആണ്. നമുക്കൊന്ന് ഓണാക്കി നോക്കാം, എന്നിട്ട് സൗണ്ട് ടെസ്റ്റ് ചെയ്യാം. Power on. Bluetooth mode. ഇമ്പോർട്ടൻറ്റ് പാർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ടാണ്. ബാസ് വളരെ കൂടുതലാണ്, വോക്കൽസ് ക്ലിയറാണ്, ട്രബിളും ഡീസൻ്റാണ്, ബാസും ഡീസൻ്റാണ്. 80% വോളിയത്തിൽ മുകളിലേക്കും ഡിസ്റ്റോർഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. 70% വോളിയത്തിൽ ഡീസൻ്റായുള്ള സൗണ്ടാണ് ലഭിക്കുന്നത്. MiviRoam2ൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നല്ലൊരു സ്പീക്കർ തന്നെയാണത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബൈ ഫ്രണ്ട്സ്, താങ്ക് യു.